എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം ഞാൻ ഇവിടെ ഒരു കവിതാ സമാഹാരമാണ് പരിചയപ്പെടുത്തുന്നത് ശ്രീമതി സുഗതകുമാരിയുടെ അമ്പലമണി സ്വപ്നങ്ങളുടെയും സത്യങ്ങളുടെയും സംഗമഭൂമിയാണ് സുഗതകുമാരിയുടെ കവിതകൾ എന്ന് അവർക്ക് ലഭിച്ച പ്രശസ്തി പത്രത്തിൽ തന്നെ പറയുന്നുണ്ട് ഓടക്കുഴൽ അവാർഡ് ആശാൻ ട്രേസ് അവാർഡ് പയലാർ അവാർഡ് എന്നിവയെല്ലാം നേടിക്കൊടുത്ത കൃതിയാണ് അമ്പലമണി ഡിസി ബുക്സ് ആണ് ഇത് പ്രസാദനം ചെയ്തിരിക്കുന്നത് നാൽപ്പത്തൊന്ന് കവിതകളുണ്ട് ഇതിൽ മലയാളിയുടെ കാവ്യഹൃദയത്തിൽ എക്കാലവും ജീവിക്കുന്ന ഒരു അപൂർവ സൗന്ദര്യമാണ് സുഗതകുമാരിയുടെ കവിതകൾ ദർശനപരമായ ഒരു വിഷാദം അന്തർധാരയായി വർത്തിക്കുന്നുണ്ടെങ്കിലും മനുഷ്യജീവിതത്തിന്റെ തുടർച്ചയെപ്പറ്റി ഭയാശങ്കകളോടെയാണ് സുഗതകുമാരി നോക്കിക്കണ്ടിരുന്നത് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചതും അതുകൊണ്ടാണ് കൃഷ്ണവനം സംരക്ഷിക്കപ്പെട്ടതിന്റെ കാരണക്കാരിയാവാൻ കഴിഞ്ഞതും പ്രകൃതിനാശം മനുഷ്യനാശമാണ് എന്ന തിരിച്ചറിവ് വന്നതോടുകൂടിയാണ് ഡോക്ടർ എം ലീലാവതിയുടെ സമഗ്രമായ ഒരു അവതാരിക ഈ കവിതാ സമാഹാരത്തിന് മാറ്റുകൂട്ടുന്നു ഇതിൽ ഏതാനും കവിതകളിലൂടെ ഒന്ന് എത്തി നോക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത് അതിനു മുൻപ് സുഗതകുമാരിയെ പറ്റി അല്പം പറയാം മലയാളത്തിലെ പ്രശസ്ത കവയിത്രി കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ അതീവ ശ്രദ്ധാലുവായ പരിസ്ഥിതി പ്രവർത്തക അതായിരുന്നു സുഗതകുമാരി പ്രകൃതി സംരക്ഷണ സമിതിയുടെ സ്ഥാപക സെക്രട്ടറി ആയിരുന്നു കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ മുൻ ചെയർപേഴ്സണായി പ്രവർത്തിച്ചിട്ടുണ്ട് സേവ് സൈലൻ്റ് വാലി പ്രതിഷേധത്തിൽ പങ്കുവഹിച്ചു അഭയഗ്രാമം അഗതികളായ സ്ത്രീകൾക്ക് വേണ്ടി അത്താണി എന്ന ഭവനം മാനസിക രോഗികൾക്ക് വേണ്ടി പരിചരണാലയം തിരുവനന്തപുരം ജവഹർ ബാലഭവൻ്റെ പ്രിൻസിപ്പൽ തുടങ്ങി കേരളത്തിലെ സാമൂഹിക രംഗത്ത് സുഗതകുമാരിയുടെ സംഭാവനകൾ വലുതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി 22 പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ് സുഗതകുമാരി ജനിച്ചത് സ്വാതന്ത്ര്യസമര സേനാനിയും കവിയുമായിരുന്ന ശ്രീ ബോധേശ്വരൻ്റെ മകളാണ് സുഗതകുമാരി അമ്മ പ്രൊഫസർ വി കെ കാർത്യായനി അമ്മ ഭർത്താവ് പരേതനായ ഡോക്ടർ വേലായുധൻ നായർ മകൾ ലക്ഷ്മി ദേവി വിദ്യാഭ്യാസ വിദഗ്ധയും അധ്യാപികയുമായ ഹൃദയകുമാരിയും സുജാതയും സഹോദരിമാരാണ് 2020 ഡിസംബർ 23 സുഗതകുമാരി അന്തരിച്ചു പ്രധാന കൃതികൾ മുത്തുച്ചിപ്പി കുറിഞ്ഞിപ്പൂക്കൾ രാധയെവിടെ പാവം മാനവഹൃദയം രാത്രിമഴ അമ്പലമണി തുലാവർഷ പച്ച കൃഷ്ണകവിതകൾ വാഴത്തേൻ ദേവദാസി മലമുകളിലിരിക്കെ സൈലൻ്റ് വാലി കാടിനു കാവൽ കാവുതീണ്ടല്ലേ തുടങ്ങി നിരവധി കൃതികൾ ധാരാളം അവാർഡുകളും സുഗതകുമാരിക്ക് ലഭിച്ചിട്ടുണ്ട് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ ഓടക്കുഴൽ അവാർഡ് വയലാർ അവാർഡ് വള്ളത്തോൾ അവാർഡ് ലളിതാംബിയ അന്തർജനം അവാർഡ് ബാലാമണിയമ്മ പുരസ്കാരം 2006 പത്മശ്രീ പുരസ്കാരം ഇന്ത്യാ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ വൃക്ഷമിത്ര അവാർഡ് എഴുത്തച്ഛൻ പുരസ്കാരം 2012 സരസ്വതി സമ്മാനം തുടങ്ങി നിരവധി സമ്മാനങ്ങളും സുഗതകുമാരിക്ക് ലഭിച്ചിട്ടുണ്ട് എവിടെയോ വാഴുന്ന സമാനഹൃദയമുള്ള സുഹൃത്തിനായി പാടുന്ന ഈരടികളാണ് ആദ്യ കവിത ബന്ധനസ്ഥനായ പക്ഷി കല്ലേറുകൊണ്ട് മുടന്തിപ്പായുന്ന നായ്ക്കുട്ടി വിശപ്പിനായി നീളുന്ന കുഞ്ഞിക്കൈ ഓർമ്മകളിൽ മുങ്ങിത്തപ്പുന്ന വാർദ്ധക്യം തങ്ങളിൽ പുഞ്ചിരി തൂകുന്ന അനുരാഗം അകലുന്ന സന്ധ്യ തുടങ്ങിയവയൊക്കെ കാണുമ്പോൾ കവയിത്രിയുടെ കണ്ണുകൾ നിറയും അതേ അനുഭവം സമാനഹൃദയമുള്ള സുഹൃത്തിനും ഉണ്ടാവും വിരുദ്ധ ധ്രുവങ്ങൾ അന്യോന്യം ആകർഷിക്കുന്നു എന്നതാണ് കാന്തമണ്ഡലത്തിലെ ശാസ്ത്രനിയമം സമാന ധ്രുവങ്ങൾ അന്യോന്യം ആകർഷിക്കുന്നു എന്നതാണ് കാവ്യമണ്ഡലത്തിലെ ശാസ്ത്രം അതുകൊണ്ടാണ് സമാനധർമാവിൻ്റെ ആത്മീയ സൗഹൃദം ഡോക്ടർ എം ലീലാവതിക്ക് സുഗതകുമാരിയോട് തോന്നിയത് ലോകത്തിലെവിടെയൊക്കെയോ സമാനഹൃദയരായ മനുഷ്യരുണ്ടാവും എന്ന് സുഗതകുമാരി പ്രതീക്ഷിക്കുന്നു നിഷ്ഫലമല്ലീ ജന്മം തോഴ നിനക്കായി പാടുമ്പോൾ എന്ന് പ്രബുദ്ധരായ കവികൾ പാടിയാൽ നിഷ്ഫലമല്ലീ ജന്മം എന്ന് നൂറ്റാണ്ടുകൾ ഏറ്റുപാടും ഞാനറിയുന്നു ഞാനറിയാത്തോരിടത്തിലെങ്ങാമോ നീ വാഴുന്നു സമാന ഹൃദയ നിനക്കായി പാടുന്നേൻ എൻ മിഴി നനയുവതേതിൽ അതിലാ മിഴി നനയുന്നു എന്നുടെ മുഖമറിവിയിലെങ്കിലും ഈ ഉയിരിനെ അറിയുന്നു അങ്ങനെ എങ്ങോ സമാന ഹൃദയ വസിക്കുന്നുണ്ടാം നീ എന്നു നിനക്കെ പിന്നെയും എന്നുടെ കണ്ഠം തെളിയുന്നു നിഷ്ഫലമല്ലീ ജന്മം തോഴ നിനക്കായി പാടുമ്പോൾ നിഷ്ഫലമല്ലീ ഗാനം നീതു മൂളി നടക്കുമ്പോൾ അമ്പലമണി എന്ന കവിതയാണ് അടുത്തത്
ഒരു കാലത്ത് നറുചന്ദനം ചാർത്തിയ ദേവന്റെ മുന്നിൽ പൊന്നൊളി ചൊരിഞ്ഞ കാറ്റുതൊട്ടാലും പാട്ടുപാടിയിരുന്ന വെള്ളോട്ടുമണിയായിരുന്ന കവിത ഇന്ന് അറ്റമുടവാർന്ന ഓട്ടമണിയായി മാറിയിരിക്കാം. ഈ മണിയടിക്കാൻ വരുന്ന ഭക്തന്മാരുടെ എണ്ണം കുറഞ്ഞിരിക്കാം. മണിയുടെ മന്ത്രസംഗീതത്തിൽ പുളകം കൊള്ളേണ്ട ദേവൻ ഉറങ്ങിയിരിക്കാം. എങ്കിലും അത് മന്ത്രനാദം മുഴക്കുന്നു. എന്തെന്നാൽ അതാണതിൻ്റെ ജന്മധർമ്മം. ഈ മണി കവിക്കും കവിതയ്ക്കും പ്രതീകമാണ്. അടുത്ത കവിത അകരിൽ നിന്നൊരു സുഗന്ധം. ചുറ്റും നോക്കിയാൽ മനുഷ്യരെ ചൂർന്നു നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങൾ കാണാം. ദുഃഖം, വിശപ്പ്, മൃത്യു, നിരാശ, നിഷ്ഫലത, ഭഗ്നപ്രണയം എന്നിങ്ങനെ ജീവിതത്തിൻ്റെ കറുത്ത പൂക്കൾ അവയെ കറുത്ത വർണ്ണത്തിൽ ആലേഖനം ചെയ്തു തളരുന്ന അന്തരാത്മാവിനെ ഉന്മേഷവത്താക്കാൻ എത്തുകയാണ് ശുഭ്രപുഷ്പ പരിമളം. ഈ പരിമളമാണ് കവി ഹൃദയത്തിൽ നിന്നും കാവ്യങ്ങളായി ഇതൾ വിരിയുന്നത്. അതിന് നന്ദി പറയുകയാണ് കവയിത്രി ഇവിടെ. രാത്രിയിൽ ഇതേ വഴി ഏകനായി നടക്കവേ നേർത്തൊരു മണം പാല പൂത്തുവോ ദൂരത്തെങ്ങാൻ എത്ര നാൾ കൂടി തുടിച്ചുണർന്നു മൂളിപ്പാടി ഹൃത്തടം വീണ്ടും മണ്ടായി കിളിയായി കവിയായി. കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയാണ് അടുത്തത്. ഇതിലെ ഗോപിക മറ്റു ഗോപികമാരെ പോലെയല്ല. ഇതിലെ ഗോപിക സുഗതകുമാരിയുടെ മാത്രം ഗോപികയാണ്. അവൾ മറ്റു ഗോപികമാരെ പോലെ കൃഷ്ണൻ്റെ പിന്നാലെ എല്ലാം മറന്നോടിപ്പോയില്ല. സ്വന്തം ജോലികളിൽ മുഴുകി അവളുടെ മൺകുടിലിൽ ജീവിതം തളച്ചപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ കൃഷ്ണനെ വെച്ച് ആരാധിച്ചു. കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നുവത്രേ. പൊൽത്തേരുമായി നിന്നെയാനയിക്കാൻ ക്രൂരനക്രൂരനെത്തിയിങ്ങത്രേ. ഒന്നുമേ തോന്നാതനങ്ങാതെ ഞാൻ എൻ്റെ ഉമ്മറത്തിണ്ണയിലിരിക്കേ. രഥചക്രഘോഷം കുളമ്പൊച്ച ഞാൻ എൻ്റെ മിഴി പൊക്കി നോക്കിടും നേരം. നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തേരിൽ നീ നിറ തിങ്കൾ പോൽ വിളങ്ങുന്നു. കരയുന്നു കൈ നീട്ടി ഗോപിമാർ കേണു നിൻ പിറകെ കുതിക്കുന്നു പൈക്കൾ. തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കേ. അറിയില്ല എന്നെ നീയെങ്കിലും കൃഷ്ണ നിൻ രഥമെൻ്റെ കുടിലിന്നു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു. കണ്ണീർ നിറഞ്ഞൊരാമിഴികളൻ നേർക്കുചായുന്നു. കരുണയാലാകെ തളർന്നൊരാദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു. കൃഷ്ണ നീ അറിയുമോ എന്നെ? കൃഷ്ണ നീ അറിയുമോ എന്നെ? മുറിവേറ്റ സിംഹം എന്നൊരു കവിതയുണ്ട് ഇതിൽ. യഥാർത്ഥത്തിൽ സിംഹം ഒരു പ്രതീകമാണ് ഇഞ്ചിഞ്ചായി ചതയ്ക്കപ്പെടുന്ന നീതിയുടെ, നന്മയുടെ തലയിൽ വന്ന് പതിക്കുന്ന ഒളിയമ്പുകളുടെ, പിടഞ്ഞു മരിക്കുന്ന ശരികളുടെ, ധാർമ്മികതയുടെ, ഇല്ലാതാവുന്ന കാടുകളുടെ, കൊല്ലാക്കൊല ചെയ്യുന്ന പ്രകൃതിയുടെ വിലാപമായി സിംഹത്തിൻ്റെ അലറലും മൂളലും മുരടലും ഒക്കെ നമുക്ക് കാണാം. അതിനെത്ര നേരം പൊറുക്കുവാനാവാത്തൊരഴലുമായി അഭിമാനമോടെ ഒരു കേഴൽ കേഴുവാൻ വയ്യാതെ വീഴാതെ വിറപൂണ്ടു നിൽക്കുന്നു സിംഹം. പരാജയത്തിലും ശൂരത പിടിയാത്ത പൗരുഷത്തിൻ്റെ പ്രതീകമായി സിംഹം നിലകൊള്ളുന്നു. ഒരു സ്വപ്നത്തകർച്ചയെ സത്യസന്ധമായി അവതരിപ്പിച്ചതിൻ്റെ പേരിൽ കല്ലേറ് നേടിക്കൊടുത്ത കവിതയാണ് പ്രിയദർശിനി നിന്നെ സ്നേഹിച്ചു ഞങ്ങൾ. അത് സ്വപ്നത്തകർച്ച മാത്രമായിരുന്നില്ല, വിഗ്രഹത്തകർച്ചയായിരുന്നു എന്ന് ഡോക്ടർ എം ലീലാവതി അവതാരികയിൽ പറയുന്നുണ്ട്. അതാണ് സത്യവും.
ഭാരതീയ സ്ത്രീ സമുദായത്തിൻ്റെ അബോധ മനസ്സിൽ പ്രിയദർശിനി എങ്ങനെ ഒരു ആരാധ്യ വിഗ്രഹമായി പ്രതിഷ്ഠ നേടി എന്ന് വിഗ്രഹം തകർന്ന സന്ദർഭത്തിൽ ഒന്ന് പിന്തിരിഞ്ഞു നോക്കുന്നത് എപ്രകാരമാണ് കല്ലെറിയപ്പെടേണ്ട കാര്യമാവുക? ഉള്ളു നിറയെ സ്നേഹിച്ച ഒരു വ്യക്തിയെ വെറുക്കേണ്ടി വരുന്നതിനേക്കാൾ രൂക്ഷതരമായ സ്വപ്നഭംഗവുമില്ല. സ്നേഹം എത്രമേൽ നിഷ്കളങ്കവും രൂഢമൂലവുമായിരുന്നോ അത്രമേൽ കഠോരമാണ് അത് മൂഢതയായിരുന്നുവെന്ന് അറിയേണ്ടി വരുന്ന അവസ്ഥ. ഞങ്ങൾ തൻ അഭിമാനം അത്രമേൽ നിസ്സാരമായി മണ്ണിൽ നീയെറിഞ്ഞതിന്നുടഞ്ഞ തരികളെ തിളയ്ക്കും ജനദുഃഖരോഷത്തെ കൺപൊത്തി നാം തിരിക്കേ മുഖം കേൾക്കായി നിന്റെ യാ സിംഹാസനം തകരും ശബ്ദം. പ്രിയദർശിനി ഞങ്ങൾക്കുള്ളിലൊരു രോദനം പൊങ്ങി മിഥ്യയായി തീർന്നോ നീയും. അടുത്ത കവിത മഴത്തുള്ളിയാണ്. കൊടിയ വേനലിൽ വാടിപ്പോയ പ്രകൃതിക്ക് ഒരിറ്റു ദാഹനീരിനായി കാത്തിരുന്ന ഭൂമിക്ക് കുളിരിയാക്കിക്കൊണ്ട് വന്നെത്തിയ മഴത്തുള്ളിയെ പറ്റിയാണ് ഈ കവിത. ഉച്ചവെയിലേറ്റു നടക്കവേ നെറ്റിമേൽ ഇത്തിറ്റു വീണോ മഴത്തുള്ളി. ഞെട്ടി ഞാൻ നോക്കവേ വാനിലോടുണ്ടൊരു കൊച്ചുകരി മുകിൽ നീങ്ങുന്നു. ആകെ പുകഞ്ഞു കിടക്കുമീ മൈതാന ഭൂമി തന്മാറിലൂടൊറ്റയ്ക്കായി എങ്ങോ ജലം കൊണ്ടു നൽകും കറുമ്പിയാം പെണ്ണിവളങ്ങനെ പോകുമ്പോൾ പെട്ടെന്നൊരോടക്കുഴൽ വിളി കേട്ടവൾ ഞെട്ടിത്തിരിഞ്ഞൊന്നു നിന്നേ പോയി. ഒക്കത്തിരിക്കും കൂടത്തിൽ നിന്നപ്പോഴോരിത്തിരി വെള്ളം തുളുമ്പിപ്പോയി. ശ്യാമീ വിഷണ്ണയായി നിൽക്കേണ്ട പോക നീ ഞാനുമ പൊൽക്കുഴൽ കേട്ടല്ലോ എന്നേ തുടങ്ങിയ ലീലയിതിങ്ങനെ നമ്മെ കുഴക്കുവാനാണല്ലോ. നല്ലത് നിൻകുളിരിത്തിറ്റു വീണതെൻ പൊള്ളുന്ന നെറ്റിമേലായല്ലോ. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ചരമവേളയിൽ എഴുതിയ കവിതയാണ് അമൃതംഗമയ. തനിക്ക് മരണത്തെ പേടിയില്ല എന്ന കവയത്രി തുറന്നു പറയുന്നു. അമേരിക്കയിലെ മലയാളികൾക്കൊരു കത്ത് എന്ന കവിതയിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഗൃഹാതുരത്വവും പേറി അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന മലയാളികളെ ഓർമ്മിക്കുന്നു. അലഞ്ഞുതിരിയുന്ന യുവതലമുറയ്ക്ക് ഒരു പ്രതീകമാണ് ഹിപ്പി എന്ന കവിത. സ്വയം വിശപ്പുക തിന്നിട്ട് ഈ ഭൂമിയെ രക്ഷിക്കുന്ന മരങ്ങൾ തൊഴുകുകയാണ് മരത്തിന് സ്തുതി എന്ന കവിതയിൽ. സത്യം പറയുക, പ്രിയം പറയാതിരിക്കുക എന്നത് ശൈലിയായി തീരുന്ന ഒരു കവിക്ക് ഈ നാട്ടിലെ രാജവീഥികളിൽ തലകൾ ഉരുട്ടുന്ന സ്ഥിതിവിശേഷം ഉളവാക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രിയം പറയാനാവില്ല. താങ്ങാനാവാത്ത കഥനം ഈ നാട്ടിലെ പെറ്റമ്മമാരുടെ നീണ്ടു നീണ്ട അണികൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് സുഗതകുമാരി നിലവിളിച്ചറിയിക്കുന്നു. ആ നിലവിളിയാണ് തലശ്ശേരികൾ എന്ന കവിതയിൽ കാണുന്നത്. ആരുടെ കടും നിണമാണ് ഞാൻ കാൽവയ്ക്കുമീ പാതയിൽ തളം കെട്ടി കറുത്തുകിടക്കുന്നു. ആരുടെ ബഹിശ്ചര പ്രാണനാണിത് ചെളിച്ചോരയിൽ കഴുത്തറ്റു കൈനീട്ടിക്കിടക്കുന്നു. ഏതൊരമ്മ തൻ ഉയിർപ്പിളർക്കും വിളിയാണി ലോകങ്ങൾ നടുങ്ങുമാറലച്ചു പിടയുന്നു. ഏതൊരു പ്രണയിനിയാണിതു ചിറകറ്റു കാതരം വെറും മണ്ണിൽ മയങ്ങിക്കിടക്കുന്നു. ഏതൊരു കിടാവാണിതരണ്ടു ചൂളിച്ചുരുണ്ടാതുരം പൊള്ളും ചോദ്യചിഹ്നമായുരുകുന്നു. ഏതു ഗേഹത്തിൻമിളക്കാണത് കൺകാണാത്തൊരേതു വാർദ്ധകത്തിൻ്റെ താങ്ങാണ് പറയുവിൻ. ഒരധർമ്മവും ചെയ്യാത്ത പൈതങ്ങളെ കൊടിയ നരകത്തിലേക്ക് തള്ളിയിടുക, തള്ളിവിട്ടവർ തന്നെ അവരെ പാപികളെന്ന് വിധിക്കുക, അവഹേളിക്കുക, ജെസ്സി എന്ന കവിത അങ്ങനെ ജീവിതം ചതച്ചരയ്ക്കപ്പെട്ട നിഷ്കളങ്ക വർഗത്തിൻ്റെ പ്രതീകമാണ്. അങ്ങനെയുള്ളവരുടെ ഒരു പ്രതിനിധിയാണ് ജെസ്സി. ഇനിയും ധാരാളം കവിതകളുണ്ട് ഇതിൽ. ഏതാനും കവിതകളിലൂടെ മാത്രമേ നമ്മൾ യാത്ര പോയിട്ടുള്ളൂ.
ഇനിയും ഒരു കോളേജ് കവിസമ്മേളനം, യാത്രക്കിടയിൽ ഇന്നത്തെ സന്ധ്യയോ, സ്ത്രീ പർവം, തെംസ് നദിയോട് ഒരു വീഴ്ചയുടെ ഓർമ്മ, ഓഗസ്റ്റ് 15, 1981 വഴിയമ്പലത്തിലെ പാട്ട് തുടങ്ങി ഒരു പിശാചി ഉള്ളിൽ കുടിയിരിക്കുന്നു. ഫെയ്ത്തോൺ, ഉറക്കമില്ലാത്തൊരു രാത്രിയിൽ, താരാട്ട്, ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ, ഒരു വൃന്ദാവന രംഗം എന്നിങ്ങനെ ധാരാളം കവിതകളുണ്ട്. എല്ലാ കവിതകളും വായിക്കണം. ഈ കവിതാ സമാഹാരം വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കാൻ ശ്രമിക്കുമല്ലോ. ഇനിയും ഞാൻ പുസ്തകങ്ങളുമായി വരുന്നുണ്ട്. അതുവരെ വീട്ടാക്കും.